ഇന്ന് ചുമ്മാതെ ഇരുന്നപ്പോൾ അങ്ങനെ ഒരു തോന്നൽ, എന്നാൽ മെനൂത്ത് വരെ ഒന്ന് പോയേക്കാന്ന്. അങ്ങനെ ട്രെയിൻ കയറി, പോർട്ട്ലീഷിൻ്റെ ട്രെയിൻ കയറി ആഡംസ്റ്റോണിൽ നിന്ന് മൈന്യൂത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ നാസ് എത്തിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഡയറക്ട് ട്രെയിൻ ഇല്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. നടന്നു കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ഇത് വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു ബസ് 2 മണിക്കൂർ കൂടുമ്പോഴത്തേക്കും പോകുന്ന ഒരു ചെറിയ വില്ലേജാണ് ഇവിടുത്തെ. വില്ലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരിക്കുന്ന ഈ ചെരിച്ച മേൽക്കൂരകളൊക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വില്ലേജ്. റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് തന്നെ വളരെ ഉള്ളിലേട്ട് കയറിയുള്ള ഏരിയ ആണ്. എന്നാൽ അത്യാവശ്യം കാറുകളൊക്കെ എപ്പോഴും പാസ് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനതിൽ വന്നിറങ്ങിയപ്പോഴത്തേക്കും തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാനൊരു ആളോട് വഴി ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഇന്നൊരു സ്ഥലത്തിലേക്ക് പോകണം, ഗൂഗിൾ മാപ്പ് പെട്ടെന്ന് കിട്ടിയില്ല. അദ്ദേഹം പെട്ടെന്ന് ഓടി വന്നിട്ട് എന്നെ ചേർത്ത് നിർത്തിയിട്ട് അദ്ദേഹം ഇങ്ങനെ പോയാൽ മതി, ഇന്ന സ്ഥലത്തെത്തും, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഓപ്പോസിറ്റ്, ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ 139 ബസ് കിട്ടും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അത്രയും പരിചയം ഇല്ലാതെ പോലും, എനിക്ക് അദ്ദേഹത്തിനെ മുൻകൂട്ടി കണ്ട് പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്രയും സ്നേഹത്തോടു കൂടിയായിരുന്നു അദ്ദേഹം എന്നെ ഓരോ ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി തന്നത്. അപ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ഒരു പെക്യുലാരിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കാണിക്കുന്ന, അതല്ലെങ്കിൽ സഹായിക്കുവാൻ കാണിക്കുന്ന അവരുടെ മനസ്സ് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു, ഇവിടുത്തെ ഒരാൾ ആണ്. അപ്പോൾ ഞാൻ ഈ സ്ഥലവും ഞാൻ വന്നിറങ്ങിയിരിക്കുന്ന ഏരിയയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് പോകേണ്ടത് ഗ്രാൻഡ് കനാൽ ഡോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ്, ഗ്രാൻഡ് കനാൽ ഗ്രീൻവേ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ്. അതേ കണ്ടില്ലേ, ഇപ്പോൾ രാവിലെയായി. അപ്പോൾ ആളുകൾ അത് സെൻറ്റ് ബെർണാർഡ് ആണെന്ന് തോന്നുന്നു, അതുമായിട്ട് നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ക്യാമറ പ്രദേശം എന്ന് പറഞ്ഞത്. മെനൂത്ത് എന്ന് പറഞ്ഞ കൗണ്ടി എന്ന് പറയുന്നത് ഡബ്ലിൻ പോലെ അത്രയും ഒരു വലിയ സിറ്റിയോ ടൗൺഷിപ്പോ ഒന്നും ഉള്ള ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് സൈഡിൽ കണ്ട ഒരു ചെറിയൊരു കസേരയാണ്. അപ്പോൾ ഞാനിവിടെ ഇരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് ഈ വീട്ടിലേക്കുള്ള ആളുകളുടെ ആണെന്ന് തോന്നുന്നു. ഇതാണ് വീടുകളൊക്കെ, അതിൻ്റെ സൈഡിലുള്ള ജനലുകളിലൊക്കെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പൂച്ചെടികളെ വെച്ചിട്ട് ഇവരിങ്ങനെ അലങ്കാരപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇത് അവരുടെ മെയിൻ റോഡെന്ന് പറയാം. മെയിൻ റോഡിൻ്റെ സൈഡാണെങ്കിൽ കൂടി ഇതേപോലുള്ള പൂച്ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അവരതിനെ അലങ്കാരപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത് റെയിൽവേ ഇൻ പബ്ലിക് ഹൗസാണ്. 1837 പണി കഴിപ്പിച്ചതാണ് അത്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു വശത്ത് മാത്രമായിട്ട് കുറച്ച് വീടുകളുണ്ട്. ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഇതുപോലുള്ള ചെറിയ ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നിലകൊള്ളുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ ഉള്ളൊരു മറ്റൊരു സമാധാനം എന്ന് പറയുന്നത് പോപ്പുലേഷൻ അധികമല്ല, പൊല്യൂഷൻ ഉണ്ടായിരിക്കില്ല, പിന്നെ എക്സ്പെൻസ് കമ്പയർ ടു മറ്റ് വലിയ വലിയ സിറ്റികളിൽ ജീവിക്കുന്നതിനേക്കാളും വളരെ കുറവായിരിക്കും. ആ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ചെറിയ തടി കൊണ്ടുണ്ടാക്കിയ ഈ സോഫ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ കസേരയിൽ ഒരു ബെഞ്ചിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാട്ടിലുള്ള ആളുകളുടെ ഹോസ്പിറ്റാലിറ്റീനോട്, അതായത് ആതിഥേയത്വ മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. കാര്യം അവർക്ക് ഇതേപോലുള്ളൊരു ഇവിടെ ഒരു സീറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തു വെക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ എന്നിരുന്നാലും ഇവിടെ അവർക്കറിയാം ഇവിടെ ആളുകൾ വരും, ബസ് കാത്ത് നിൽക്കുവാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടാവും. അപ്പോൾ ആ ആളുകൾക്ക് വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് അവർ ഇവിടെ വെച്ചിരിക്കുന്നതാണ് ഈ ഇതേപോലുള്ള ഈ ചെറിയ ചെറിയ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നടന്ന് ക്ഷീണിച്ച് വരുന്ന ഇതുപോലുള്ള പ്രായമേറിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഉപകരിക്കാൻ ഉതകുന്ന തരത്തിലാണ് അവർ ഈ ബെഞ്ചിനെ വെച്ചിരിക്കുന്നത്. അതാണ് പെയിൻറ്റ് ചെയ്തിട്ട് അത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു വലിയ മെസ്സേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ മനുഷ്യത്വപരമായി ചിന്തിക്കുക,
ഈ ഗ്രാമങ്ങളിൽ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം ഇതുവരെ നശിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സ്നേഹവും ഒരുപാട് മാനുഷികമായിട്ടുള്ള പരിഗണനകളും ഒക്കെ കൊടുക്കുന്ന ആളുകൾ ഇപ്പോഴും ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാര്യം നമ്മളിപ്പോൾ 2022 യാത്ര ചെയ്യുന്നതെങ്കിൽ കൂടി ഇപ്പോൾ നമുക്ക് എങ്ങും കാണാം ഒരുപാട് ക്രൈമും കാര്യങ്ങളും ഒക്കെ കാണാം. അതൊക്കെ നമ്മുടെ മനസ്സിനെ ഒരുപാട് മടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടിയും ഒരു മറുവശത്ത് എന്ന് പറയും, ഒരു നാണയത്തിൻ്റെ മറുവശത്ത് നന്മകൾ മാത്രം പ്രവർത്തിപ്പിക്കുന്ന അതല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ ഈ ചെറിയ ചെറിയ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് നടന്ന്, നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് നടന്ന് വിശ്രമിച്ച്, നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് നമ്മൾ മടുത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഇതുപോലുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുവാനുള്ള കാരണം ഇതാണ്. ബാക്കിയുള്ള കാഴ്ചകളും നമുക്ക് വഴിയെ കാണാം. ഇതാണ് മെഷീൻ എന്ന് പറയുന്നത്, ഈ ബസ് ഇതാണ്. നമ്മുടെ ബസ്സിൽ നിന്ന് തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ബസ്സിന്. ആളുകളുണ്ട്, നമ്മളാ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. റോഡുകളൊക്കെ നല്ല ഒരു ഗ്രാമപ്രദേശത്തിലുള്ള പോലെ ഉള്ള, നമ്മുടെ നാട്ടിലേക്കുള്ള പോലെ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊന്നും അല്ല, കുറച്ചുകൂടി നല്ല റോഡുകളാണ്. എന്നാലും വിയർ ആൻഡ് ടയേഴ്സ് ഉണ്ട്. നമ്മുടെ നാടുകളിലെ പോലെ തന്നെ ഇരു സ്ഥലങ്ങളിലും പച്ചപ്പാണ്, തോടും അതുപോലെ തന്നെ പാടങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന, പുൽവയലുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന തികച്ചും ഗ്രാമാന്തരീക്ഷമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. യാത്ര ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ യാത്രയെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, 100 അതിൽ കൂടുതലുമായിട്ടുള്ള പശുക്കളെ മേയാൻ വിട്ടേക്കുവാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യ സൈഡുകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ, അതല്ലെങ്കിൽ തമിഴ്നാട് സൈഡിലേക്കൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ റോഡൊക്കെ ഒരുപാട് നാരോയാണ്. ബസ്സുകളുടെ അവൈലബിലിറ്റിയൊക്കെ ഒരുപാട് എക്സ്പെക്ട് ചെയ്യരുത്. 2 ഇടവിട്ടിട്ട്, 3 ഇടവിട്ടിട്ടാണ് ബസ്സുകൾ ഉള്ളത്. അപ്പോൾ നല്ല പ്ലാൻ ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരുവാനുള്ളവരൊക്കെ വരുവാൻ വേണ്ടിയിട്ട്. ബസ് ഇവിടെ തന്നെയുള്ളൊരു ചെറിയ സ്റ്റോപ്പ് എത്തി. അതും പെർട്ടിക്കുലറായിട്ടുള്ളൊരു റിമോട്ട് വില്ലേജ് ഏരിയയാണ്. കുറച്ച് യാത്രക്കാരൊക്കെ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഇടവഴികളിലൂടെ ഓടുന്ന, അല്ലെങ്കിൽ ലോങ് സർവീസ് റൂട്ട് കട്ടപ്പന ഗവി സൈഡുകളിലേക്കൊക്കെ ഓടുന്ന KSRTCനെയാണ് എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്.
ബാറ്ററി പോസ്റ്റുകൾ എന്ന് പറഞ്ഞ് ഇവർ ഇട്ടേക്കുന്നത് ഇവിടെ തടിയുടെ പോസ്റ്റുകളാണ്. ഇവിടെയൊക്കെ വിശാലമായിട്ടുള്ള ഫാം ഹൗസുകളാണ് ഭൂരിഭാഗവും. ഇതുപോലുള്ള വീടുകൾ വെച്ച് ബാക്കിലേക്ക് ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇതേ കണ്ടില്ലേ, ഇതുപോലെ അയർലൻഡ് ഹോളിസ്റ്റർ പശുക്കൾ, അതിൻ്റെ ഫാമാണ് ഇതെല്ലാം. നൂറുകണക്കിന് പശുക്കളുണ്ട്. നമ്മൾ ഇറക്കി ബസ് അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലം കണ്ടുപിടിക്കണം. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വഴി കണ്ടുപിടിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. റോയൽ കനാൽ ഗ്രീൻവേ മൈന്യൂത്ത് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ നടക്കാനും സൈക്ലിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് വരുന്ന ഒരു കനാൽ പാത്താണിത്. മൈന്യൂത്ത് ഹാർബർ, ഹാർബറിലുള്ളൊരു ബോട്ടാണിത്. On behalf